ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ എന്നാൽ ഷാനോക്ക് സ്കൂളിൽ പോയി ഏട്ടനും പോയി. അപ്പോൾ രാവിലത്തെ ഞങ്ങളുടെ ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാനും വേറും കൂടി നേരെ ടെറസിൽ വന്ന് ചെടി നനയ്ക്കാനായിട്ട്. അപ്പോഴാണ് എല്ലാ ചെടിയിലും 2-3 തരത്തിലുള്ള ചെടികൾ, അതായത് ഒന്നിൽ തന്നെ മുളക് ചെടിയുണ്ട്, തക്കാളി ചെടി ഒന്നിൽ കൂടുതലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മാറ്റി വയ്ക്കാമെന്ന്. അങ്ങനെ നമ്മൾ റൈസൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കട്ട് ചെയ്ത് അതിലോട്ട് മണ്ണാക്കി 2 തരത്തിലുള്ള മണ്ണാണ് ഉണ്ടായിരുന്നത്. എനിക്ക് ഇന്നലെ സൈറ്റിൽ നിന്നാണ് ഏട്ടൻ മണ്ണ് കൊണ്ട് തന്നത്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സാക്കി ചെടികളൊക്കെ അതുപോലെ തന്നെ എടുത്ത് നട്ടു. തക്കാളി ചെടി കുറച്ച് അത്യാവശ്യം തന്നെ വലിപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വീഡിയോ എടുത്തിരുന്നത് പാറുവാണ്. പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ടൊമാറ്റോ ചെടി അല്ലാണ്ട് നമ്മൾ ക്യാപ്സിക്കം മേടിക്കുമല്ലോ, അപ്പോൾ അത് പഴുത്തു പോയി. അപ്പോൾ അതിൻ്റെ വിത്ത് എടുത്തിട്ട് ഞാൻ പാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുളക് ചെടി പോലുള്ള കാണുന്നതൊക്കെ ക്യാപ്സിക്കത്തിൻ്റെയാണ്. ആകെ 2 മുളക് ചെടികൾ, ബാക്കിയുള്ളത് മൊത്തം ക്യാപ്സിക്കത്തിൻ്റെ ആയിട്ട് വന്നു. തക്കാളി അതുപോലെ തന്നെ വളർന്ന് കുറച്ച് അത്യാവശ്യം തണ്ടിനൊക്കെ കുറച്ച് ബലം വെച്ചു, അതുകൊണ്ട് തന്നെ മാറ്റി വെച്ചു അതൊക്കെ. പിന്നെ നമ്മുടെ നെയ്ബർ അവരും അവിടെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അതിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ചാണകമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടി പോലെ ആയിട്ട്. അപ്പോൾ അവരെനിക്കത് കുറച്ച് തന്നു. ഞാനത് ചെടിയിലൊക്കെ ഇട്ടു. തക്കാളി വലിയ ചെടിയിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, കായൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ.